Hello guys, welcome to my channel Mia Diaries. അപ്പം ഗൈസ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗുലാബ് ജാമുനാണ്. അപ്പം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് ഞാനല്ല ഉണ്ടാക്കുന്നത്, എൻ്റെ ഉമ്മച്ചിയാണ്. അപ്പം തീർച്ചയായും ഉണ്ടാക്കണം. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മൾ ബ്രെഡ് പൊടിച്ചിലേക്ക് കുറേശ്ശെ പാൽ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണം. റൗണ്ട് ചെയ്യാൻ പരുവത്തിലാക്കി എടുക്കണം. ഇത് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. നമുക്കിത് ചെറിയ റൗണ്ട് ആക്കി എടുക്കാം. അപ്പം ഗൈസ് ഇത് നല്ലപോലെ റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. അതിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഷുഗർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഏലക്കായ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഏലക്കായ അല്ലെങ്കിൽ വാനില എസൻസ് ഒഴിച്ചെടുക്കാനാണ്. ഇത് നമ്മൾ ഇതിലേക്ക് ഇടുന്നത് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. നമുക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ശേഷം മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഷുഗർ സിറപ്പ് നല്ലപോലെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി ഓയിൽ ഒഴിക്കാം. ചൂടായതിന് ശേഷം നമുക്ക് ഗുലാബ് ജാമിൻ്റെ ബ്രെഡ് മിക്സ് നമുക്ക് അതിലേക്ക് റൗണ്ട് ചെയ്തത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് പൊരിച്ചെടുക്കാം. ഇത് നല്ലപോലെ മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയിട്ട് പാത്രത്തിലേക്ക് ആക്കി കൊടുക്കണം. അപ്പം ഗൈസ് നമ്മുടെ റൗണ്ടിലുള്ള പാത്രത്തിൽ ഷുഗർ സിറപ്പാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ബ്രെഡ് റൗണ്ട്സ് ഇട്ടെടുക്കാം. ഷുഗർ സിറപ്പിലേക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
അതിനുശേഷം നമുക്ക് 10-15 മിനിറ്റ് നമ്മൾ ഇതിൽ വെക്കണം, എന്നാലേ ഷുഗർ സിറപ്പ് ഉള്ളിലേക്കൊക്കെ ആവുള്ളൂ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടതിൻ്റെയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊടി. വീഡിയോ കാണുമ്പോൾ ബൈ.